The Real FM 103.6. കോഴിക്കോടിനെ മാലിന്യ വിമുക്തമാക്കി സുന്ദരമാക്കുക എന്ന ലക്ഷ്യത്തോടെ കോർപ്പറേഷൻ ആരംഭിച്ച അഴക് എന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാവുകയാണ്. നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിൽ ഇതിനോടകം തന്നെ വലിയ പ്രതീക്ഷയായി മാറിയ അഴകിന്റെ രണ്ടാം ഘട്ടത്തിൽ വീടുകളിൽ നിന്നും കൂടുതൽ സ്ഥാപനങ്ങളിലേക്ക് പദ്ധതി വിപുലീകരിക്കാനൊരുങ്ങുകയാണ് നഗരസഭ. കോർപ്പറേഷൻ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ എസ് ജയശ്രീ ഇന്ന് ശ്രദ്ധയിൽ ആദ്യം സംസാരിക്കുന്നു. ഏഴഴകിലേക്കൻ കോഴിക്കോട് എന്ന ക്യാപ്ഷനോടുകൂടി ലോകത്തിന്റെ തന്നെ ഏറ്റവും സുന്ദരമായ നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് അഴക്. അപ്പൊ നമ്മളിത് തുടങ്ങിയത് ഒക്ടോബർ 8 ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ അഹമ്മദ് ദേവർകോവിൽ 53 വാർഡിൽ ഇതിന്റെ ഉദ്ഘാടനം നടത്തി. അതിനുശേഷം ഒക്ടോബർ 13 മുതൽ ഇതിന്റെ കളക്ഷൻ ഓരോരോ വാർഡുകളിലും നടത്തി. ഈ 17 75 വാർഡിലെയും ഒന്നാം ഘട്ടം വളരെ ഭംഗിയായി തീർക്കാൻ പറ്റും. കോഴിക്കോട് നമുക്കറിയാം ലോകത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരങ്ങളിൽപ്പെട്ട ഒരു നഗരമാണ്. ഇതിനെ വൃത്തിയാക്കി സംരക്ഷിച്ചു പോരുക എന്ന് പറയുന്നത് അതിബൃഹത്തായ ഒരു യജ്ഞം തന്നെയാണ്. എല്ലാ വാർഡുകളിലും അവിടുത്തെ വീടുകൾക്ക് ആനുപാതികമായി ക്ലസ്റ്ററുകൾ രൂപീകരിച്ചു. അവിടെയുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ കൃത്യമായി ഏറ്റെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നടപ്പാക്കും. അജൈവ ജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നത് ഹരിതകർമ്മസേനയാണ്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഏകദേശം 600 ഹരിതകർമ്മസേന അംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വാർഡിൽ നിന്ന് ഒരു ദിവസം ഓരോ ക്ലസ്റ്ററുകളിലേക്കും 2 ഹരിതകർമ്മസേന അംഗങ്ങൾ വീതം ചെന്ന് നമ്മൾ മുൻകൂട്ടി ആളുകളെ അറിയിച്ച് ക്ലസ്റ്റർ ലീഡേഴ്സിന്റെ സഹായത്തോടുകൂടി അവിടെയുള്ള എല്ലാ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ വൃത്തിയാക്കി കളക്ട് ചെയ്യുകയാണ്. അപ്പൊ അതിനൊരു കലണ്ടർ വെച്ചിട്ടുണ്ട്. ഓരോ തവണയും ഓരോ തരത്തിലുള്ള പ്ലാസ്റ്റിക് ആണ് കളക്ട് ചെയ്യുന്നത്. ഇത്തവണ നമ്മൾ കളക്ട് ചെയ്തത് പ്ലാസ്റ്റിക് കവറുകളാണ്. അടുത്ത പ്രാവശ്യം പ്ലാസ്റ്റിക് കവറിന്റെ ഒപ്പം പ്ലാസ്റ്റിക് കുപ്പികൾ കളക്ട്. ഇത് വളരെ ശ്രദ്ധാപൂർവ്വം കളക്ട് ചെയ്ത് അതാത് ദിവസം തന്നെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയിൽ എത്തിക്കുകയാണ് ചെയ്തത്. ഈ പദ്ധതി തുടങ്ങിയത് ആദ്യം റെസിഡൻസ് ആണെന്ന് പറഞ്ഞല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ, അത് കഴിഞ്ഞാൽ സർക്കാർ ഓഫീസുകളിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അപ്പൊ ആളുകൾ ഇതിനോട് വലിയ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒന്നാം ഘട്ടമാണ് ഈ 17 പൂർത്തിയാക്കുന്നത്. അതിനുശേഷം ഈ ഒന്നാം ഘട്ടത്തിൽ വന്നിരിക്കുന്ന എന്തൊക്കെ ഗ്യാപ്പുകളാണ് ഉള്ളത് അതൊക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് പരിഹരിച്ച് രണ്ടാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. ജൈവ അജൈവ മാലിന്യങ്ങൾ ഒന്നിച്ചു ചേർത്ത് കിട്ടിയാൽ നമുക്കത് റിജക്ട്സ് ആയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് അജൈവ മാലിന്യങ്ങൾ നമുക്ക് വൃത്തിയാക്കി കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് റീയൂസ് ചെയ്യുന്നതിനും റീസൈക്കിൾ ചെയ്യുന്നതിനും ഒക്കെ നമുക്ക് സാധിക്കും. അത്രത്തോളം പ്രാധാന്യമുള്ള കാര്യമാണ് അജൈവ മാലിന്യങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ഓരോ വീടുകളിലുമുള്ള ഏത് തരത്തിലുള്ള മാലിന്യവും ശേഖരിക്കുന്നതിന് റെഡിയാണ്. ഒരു പ്രയാസവും അതിനില്ല. പക്ഷെ അത് സിഗ്രിഗേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. ഈ പദ്ധതി വിജയിക്കണമെങ്കിൽ, നമ്മുടെ നാടിനെ സുന്ദരമാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ വിചാരിക്കണം. ഈ ഉദ്യമത്തിൽ എല്ലാവരും കോഴിക്കോട് കോർപ്പറേഷന്റെ ഒപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കോഴിക്കോട് ഫറൂഖ് ചുങ്കം എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ അനധികൃതമായി രക്തം ശേഖരിച്ച് രോഗികൾക്ക് നൽകുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തി. പരിശോധനയിൽ രക്തം ശേഖരിക്കുന്നതിനായി സൂക്ഷിച്ച ബാഗുകളും മറ്റ് രേഖകളും കണ്ടെത്തുകയും ഈ തെളിവുകൾ കോഴിക്കോട് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ജീവഹാനി വരെ സംഭവിച്ചേക്കാവുന്ന അതീവ ഗുരുതരമായ ഇത്തരമൊരു നിയമലംഘനം ജില്ലയിലെ ആശുപത്രിയിൽ നടന്നു എന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഈ വിഷയമാണ് ശ്രദ്ധയിൽ. അടുത്തതായി സംസാരിക്കുന്നു കോഴിക്കോട് അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ ഷാജി എം വർഗീസ്. നിയമവിരുദ്ധമായിട്ട് രക്തം ശേഖരിക്കുന്നു എന്ന് ലഭിച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഫറൂഖ് ചുങ്കത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ കോഴിക്കോട് അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോൾ ഓഫീസിലെ ഡ്രഗ്സ് ഇൻസ്പെക്ടർമാർ അടങ്ങിയ ടീം പരിശോധന നടത്തിയത്. പരിശോധനയിൽ രക്തം ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന ബ്ലഡ് ബാഗുകളും രക്തം ക്രോസ് മാച്ച് ചെയ്ത ഡീറ്റെയിൽസ് അടങ്ങിയ രജിസ്റ്റർ തുടങ്ങിയ രേഖകളും കണ്ടെടുത്തു. ഈ ബ്ലഡ് ബാഗുകൾ ലൈസൻസ് ഉള്ള ബ്ലഡ് സെന്റേഴ്സിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആശുപത്രിയിൽ ലൈസൻസ് ഉള്ള ബ്ലഡ് സെന്റർ ഇല്ലാത്തതിനാൽ ഈ സ്ഥാപനത്തിനെതിരെ കേസെടുക്കുകയും ബാഗുകളും രേഖകളും ഒക്കെ തന്നെ കസ്റ്റഡിയിൽ എടുത്ത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ അന്വേഷണം പൂർത്തിയാക്കിയിട്ട് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിന്റെ
ലംഘനത്തിന് കേസ് ഫയൽ ചെയ്തു. നമ്മൾ പ്രധാനപ്പെട്ട ഒരു പാഠം എന്താണെന്ന് വെച്ചാൽ, ബ്ലഡ് എന്ന് പറയുന്നത് മരുന്നായിട്ട് നോട്ടിഫൈ ചെയ്ത വസ്തുവാണ്. ബ്ലഡ് ശേഖരിക്കുക എന്ന് പറയുന്നത് ടെക്നിക്കലായിട്ട് മരുന്ന് നിർമ്മാണമായിട്ടാണ് ഇക്വേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരിൽ കുത്തിവെക്കാൻ വേണ്ടി ബ്ലഡ് ശേഖരിക്കുന്നതിന് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് അനുസരിച്ച് കൊടുക്കുന്ന ഡ്രഗ് ലൈസൻസുകൾ ആവശ്യമാണ്. ധാരാളം ബ്ലഡ് സെന്റേഴ്സ് കോഴിക്കോട് ജില്ലയിൽ ലൈസൻസുള്ള സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, പ്രൈവറ്റ് ആശുപത്രികളുണ്ട്. അപ്പം ഇത്തരം ലൈസൻസ് ഉള്ള ബ്ലഡ് സെന്റേഴ്സ് വെച്ച് മാത്രമേ ബ്ലഡ് കൊടുക്കാവൂ ഡോണർ. അവിടുന്ന് മാത്രമേ ബ്ലഡ് റെസിപ്പിയൻസ് സ്വീകരിക്കാൻ പാടുള്ളൂ. രക്തം കൊടുക്കുന്ന ആളെ സംബന്ധിച്ചോളം അയാളുടെ സേഫ്റ്റി വളരെ പ്രധാനമാണ്. അയാളുടെ ആരോഗ്യ നില ഒരു അംഗീകൃത ബ്ലഡ് സെന്റർ മെഡിക്കൽ ഓഫീസർ പരിശോധിച്ച ശേഷമാണ് ആ വ്യക്തിക്ക് രക്തം കൊടുക്കാൻ അനുമതി കൊടുക്കുന്നുള്ളൂ. ബ്ലഡ് സ്വീകരിക്കുന്ന ആളുടെ റെസിപ്പിയന്റിന്റെ സേഫ്റ്റി വളരെ പ്രധാനമാണ്. ബ്ലഡിന്റെ ക്വാളിറ്റി, അതിൽ ട്രാൻസ്മിഷൻ ട്രാൻസ്മിറ്റബിൾ ഡിസീസസ് ഒന്നും തന്നെ ഇല്ലാന്ന് ഉറപ്പുവരും. എയ്ഡ്സ്, അതുപോലെ ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയ മാരകമായ രോഗങ്ങൾ ഡോണർക്കില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രം വ്യക്തിന് ലൈസൻസ് ഉള്ള ബ്ലഡ് സെന്റർ ബ്ലഡ് കൊടുക്കുന്നു. ബ്ലഡ് കൊടുക്കുന്ന ആൾക്കും ബ്ലഡ് സ്വീകരിക്കുന്ന ആൾക്കും അവരുടെ സേഫ്റ്റി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ലൈസൻസ് ഉള്ള ബ്ലഡ് സെന്റേഴ്സിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കുന്നതും ബ്ലഡ് കൊടുക്കുന്നത്. അപ്പം ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് 5 വർഷം കൊണ്ട് 1000 വിദ്യാർത്ഥികളെ പഠനത്തിനായി അയക്കുക എന്ന പദ്ധതിയിൽ മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ് മലപ്പുറം നഗരസഭ. മിഷൻ 1000 എന്ന പദ്ധതി വഴി എൻട്രൻസ് പരിശീലനം നേടി 64 വിദ്യാർത്ഥികളാണ് നഗരസഭ പരിധിയിൽ നിന്ന് ഇത്തവണ ഡൽഹി യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ രാജ്യത്തെ പ്രധാന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനത്തിന് അർഹത നേടിയത്. ഇത്തവണ കേരളത്തിലെ വിദ്യാർത്ഥികൾ പൊതുവിൽ പിറകിലായി പോയപ്പോഴാണ് മലപ്പുറത്തിന്റെ ഈ മികച്ച നേട്ടം എന്നത് ശ്രദ്ധേയമാണ്. ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നു മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി. മിഷൻ 1000 പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്യുന്നത് ഇന്ത്യയിലെ ദേശീയ പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും ഒരു വർഷം ചുരുങ്ങിയത് 200 വിദ്യാർത്ഥികളെങ്കിലും മലപ്പുറം നഗരസഭാ പ്രദേശത്ത് നിന്ന് അഡ്മിഷൻ ലഭ്യമാക്കി 5 വർഷം കൊണ്ട് 1000 കുട്ടികൾ ദേശീയ പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മലപ്പുറം നഗരസഭാ പ്രദേശത്ത് നിന്ന് എത്തിക്കുക എന്നുള്ള ഒരു ദൌത്യമാണ്. കഴിഞ്ഞ വർഷം ഈ പദ്ധതി പ്രകാരം 47 വിദ്യാർത്ഥികളായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രവേശനം ലഭ്യമായത്. കഴിഞ്ഞ വർഷം വരെയും കേന്ദ്ര സർവകലാശാല പ്രവേശനത്തിന് മാർക്ക് മാത്രമായിരുന്നു മാനദണ്ഡം. ഈ വർഷം മുതലാണ് കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്ന പരീക്ഷ ഇതിന് മാനദണ്ഡമാക്കി ഗവൺമെന്റ് കൊണ്ടുവന്നത്. ഈ വർഷം ഗണ്യമായ ഒരളവിൽ 1/4 കുട്ടികളുടെ എണ്ണം കേരള സിലബസിൽ പഠിച്ച കുട്ടികളുടേത് കുറഞ്ഞുവെന്നുള്ള വാർത്തകൾ വന്ന സമയത്ത് തന്നെയാണ് മുൻ വർഷം 47 വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്ന മലപ്പുറം നഗരസഭാ പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ പ്രവേശനം ഈ വർഷം 64 ഉയർന്നുവെന്നുള്ള ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ഇംപ്രൂവ്മെന്റ് ആ മേഖലയിൽ ഉണ്ടാക്കാനായി. അതിൽ തന്നെ 31 വിദ്യാർത്ഥികൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലുമാണ് പ്രവേശനം നേടിയത്. ഇന്ത്യയിലെ മറ്റ് പ്രധാനപ്പെട്ട എല്ലാ സർവകലാശാലകളിലും, പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, ഏതാണ്ട് എല്ലാ സർവകലാശാലകളിലും വിദ്യാർത്ഥികൾ മലപ്പുറം നഗരസഭാ പ്രദേശത്ത് നിന്ന് ഈ വർഷം ഈ ദൌത്യം വഴി പ്രവേശനം നേടാനായി എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വരും വർഷങ്ങളിലും ഇതിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. ഈ വർഷം എയിംസിൽ ഉൾപ്പെടെ പ്രവേശനം ലഭ്യമായ കുട്ടികളുണ്ട്. APL BPL മാനദണ്ഡമില്ലാതെ, അതല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥാപനങ്ങൾ വ്യത്യാസമില്ലാതെ തയ്യാറായ 100% വിദ്യാർത്ഥികളുടെയും എൻട്രൻസ് ടെസ്റ്റിന്റെ സൗജന്യ എൻട്രൻസ് പരിശീലനം നടത്തിയത് നഗരസഭയാണ്. അഥവാ അതിന്റെ ഫീസ് നൽകിയത് മുഴുവൻ വിദ്യാർത്ഥികളുടെയും നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ്. തയ്യാറായി വന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും 4 നീണ്ട കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്രാഷ് എൻട്രൻസ് പരിശീലനം നൽകി വിദ്യാർത്ഥികളെ അപ്ലിക്കേഷൻ ഫോം പ്രോസസ് മുതൽ അഡ്മിഷൻ ലഭ്യമായി, കുട്ടികൾക്ക് പ്രവേശനം ലഭ്യമായി, കോളേജുകളിൽ ഹോസ്റ്റൽ ലഭ്യമാകുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനവും നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ടാസ്ക് ഫോഴ്സിന്റെ കീഴിൽ നടത്തുക എന്നുള്ളത് കൂടിയാണ് ഈ പദ്ധതിയുടെ ഒരു ഘടന എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ് നടത്തിയാണ് ഈ ദൌത്യം നഗരസഭ പൂർത്തീകരിച്ചത്. കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയിട്ടുള്ള ഏറ്റവും മികവുറ്റ പരിപാടികളിലൊന്നായി ഈ പരിപാടി മാറിയെന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉള്ളത് നിരീക്ഷിക്കുന്ന സമയത്ത് ഏറെ സന്തോഷവും അഭിമാനവും നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. വരും വർഷങ്ങളിലും പരമാവധി വിദ്യാർത്ഥികളെ ഉന്നത സ്ഥാപനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഈ ദൌത്യം തുടരുന്നു നഗരസഭ നടത്താൻ ആഗ്രഹിക്കുകയാണ്. തളർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത വ്യവസായമായ ഖാദിയെ കൂടുതൽ ജനകീയമാക്കാനായി ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും ഖാദിയുടെ ഓവർകോട്ട് ധരിക്കുന്ന പദ്ധതി കഴിഞ്ഞ ദിവസം കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡ് വൈസ് പ്രസിഡന്റ് പി
ജയരാജൻ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ഉദ്ഘാടനം ചെയ്തു. അടുത്ത ഘട്ടത്തിൽ സ്വകാര്യ മേഖലയിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കും. കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് സെക്രട്ടറി ഡോക്ടർ കെ എ രതീഷ് സംസാരിക്കുന്നു. ഖാദി ബോർഡ് ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഖാദി കോട്ട് ഡോക്ടേഴ്സിനും പാരാമെഡിക്കൽ സ്റ്റാഫിനുമുള്ള കോട്ടിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അത് ഈ മേഖലയിലാകെ ഒരു ഉണർവിന് കാരണമായിട്ടുണ്ട്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട് ഡോക്ടർമാരെ ഖാദി കോട്ട് ധരിക്കണമെന്ന്. സംസ്ഥാന ഗവൺമെന്റ് അതിന്റെ ചുവടുപിടിച്ച് ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനും ഡയറക്ട് നൽകിയിട്ടുണ്ട്. ഡോക്ടർമാരും സ്റ്റുഡൻസും നഴ്സസും മെഡിക്കൽ സ്റ്റാഫും ഖാദി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കോട്ട് ധരിക്കണമെന്ന് പറഞ്ഞു. കേരള ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഓപ്പറേറ്റീവ് ഉദ്യോഗസ്ഥരും കഴിയുന്നത്ര ഖാദി ഉപയോഗിക്കണമെന്നുള്ള ഒരു ഡയറക്റ്റീവ് കൊടുത്തിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥര് ഖാദി ധരിക്കുന്നുണ്ട്. അതും ഈ രംഗത്ത് തൊഴിലാളികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. ഖാദി ബോർഡ് ഈ വർഷം 150 കോടി രൂപയുടെ എഴുത്താണ് ഉദ്ദേശിക്കുന്നത്. ആ പ്രൊമോഷനും ഈ തരത്തിലുള്ള ആക്ടിവിറ്റി വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. 6000 വരുന്ന തൊഴിലാളികൾ ഖാദി ബോർഡിനും ഖാദി മേഖലയിലാകെ 15000 തൊഴിലാളികളും ഉണ്ട്. ഇവർക്ക് മതിയായ ജോലിയും വേതനവും ലഭിക്കുന്നതിന് ഗവൺമെന്റിന്റെ ഈ ഇനിഷ്യേറ്റീവ് വളരെയധികം സഹായകരമാണ്. ഖാദി ബോർഡിന് കേരളത്തിലുടനീളം ഷോറൂമുകളുണ്ട്. ഈ ഷോറൂമുകൾ വഴി ഖാദി വസ്ത്രങ്ങൾ വാങ്ങാനാവും. നാട്ടിൽ പല സ്ഥലങ്ങളിലും വ്യാജ ഖാദി പ്രചരിക്കുന്നുണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഖാദി ഗ്രാമ സൗഭാഗ്യ എന്ന പേരിലുള്ള ഷോറൂമുകളിൽ നിന്ന് ഖാദി വാങ്ങുന്നതായിരിക്കും ഉത്തമം. ഗവൺമെന്റ് മേഖലയിലെ ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഈ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ ചുവട് പിടിച്ച് തന്നെ ഖാദി ബോർഡ് കേരളത്തിലാകമാനമുള്ള പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളെയും ഇക്കാര്യത്തിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അവരും വളരെ നല്ല പ്രതികരണമാണ് ഈ മേഖലയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ അവതരണം ബിനീഷ് സുരേന്ദ്രൻ, ആശയം നിർവഹണം ജോൺ കുര്യൻ. ശ്രദ്ധ.